ഇപ്പോൾ ഒരു വാർത്ത വരുന്നത് സമഗ്ര ശിക്ഷാ കേരളയുടെ കല്ലാർകുട്ടിയിലെ ആൺകുട്ടികളുടെ ഹോസ്റ്റലിൽ നിന്നും രണ്ട് കുട്ടികളെ കാണാതായിരിക്കുന്നു. ഇന്നലെ രാത്രി മുതലാണ് ഇവരെ കാണാതായിരിക്കുന്നു എന്ന വിവരമാണ് പുറത്തേക്ക് വരുന്നത്. അധികൃതരുടെ കണ്ണുവെട്ടിച്ച് കുട്ടികൾ പുറത്തു പോയതാകാമെന്ന നിഗമനത്തിലാണ് പോലീസ് ഉള്ളത്. പോലീസ് എന്തായാലും അന്വേഷണം ഊർജ്ജിതമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി അഖിൽ രാമചന്ദ്രൻ അടിമാലിയിൽ നിന്ന് ചേരുകയാണ്. അഖിൽ, ഈ കുട്ടികളെ കാണാതായിട്ടിപ്പോൾ മണിക്കൂറുകൾ പിന്നിടുന്നു. പോലീസിന്റെ അന്വേഷണം എവിടം വരെ എത്തി? കുട്ടികളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വിവരങ്ങൾ ഇപ്പോൾ ലഭ്യമാണോ? റോസൻ ഈ സൂചിപ്പിച്ചോട് തന്നെ ഇന്നലെ രാത്രിയിലായിരുന്നു കല്ലാർകുട്ടിയിലെ എസ് എസ് കെ ബോയ്സ് ഹോസ്റ്റലിൽ നിന്ന് രണ്ട് കുട്ടികളെ കാണാതാവുന്നത്. ഇവർ ഈ ഹോസ്റ്റൽ അധികൃതരെ കണ്ടുപിടിച്ച് ഈ കുട്ടികൾ ഹോസ്റ്റലിൽ നിന്ന് പുറത്തുപോയി എന്നാണ് നമുക്ക് ലഭിക്കുന്ന ഒരു വിവരം. ഈ കുട്ടികളെ ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നാണ് നമുക്ക് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം. പോലീസ് വ്യാപകമായ ഒരു തിരച്ചിൽ ഈ മേഖലയൊക്കെയും നടത്തുന്നുണ്ട്. ഇന്നലെ രാത്രി ഏകദേശം 9 മണിയോടെയാണ് ഈ കുട്ടികൾ ഈ ഹോസ്റ്റലിൽ നിന്ന് ഇത്തരത്തിൽ കണ്ണുപിടിച്ച് പുറത്തു പോയ വിവരം ഹോസ്റ്റൽ അധികൃതർ തിരിച്ചറിയുന്നത്. ഈ 9 മണിക്ക് ശേഷമാണ് ഈ കുട്ടികൾ ഉറങ്ങാൻ പോകുന്നൊരു സമയമൊക്കെ ആയ സമയത്ത് ഇത്തരത്തിൽ കുട്ടികൾ പോയി എന്ന വിവരം തിരിച്ചറിഞ്ഞു. 8 മണി സമയത്താണ് ഈ ഹോസ്റ്റലിൽ ഈ അറ്റൻഡൻസ് രേഖപ്പെടുത്തുന്ന ഒരു സമയം. ആ സമയത്ത് കുട്ടികൾ ഉണ്ടായിരുന്നു എന്നാണ് ഹോസ്റ്റൽ അധികൃതർ നമുക്ക് നൽകുന്ന ഒരു വിവരം. അതിനുശേഷമാണ് ഇത്തരത്തിൽ കുട്ടികൾ പോയിട്ടുള്ളത്. ഈ ഹോസ്റ്റലിന്റെ മുൻഭാഗത്ത് സി സി ടി വി ക്യാമറ സ്ഥാപിച്ചിട്ടുണ്ട്. ആ ദൃശ്യങ്ങൾ പരിശോധിച്ചൊന്നും കുട്ടികൾ പോകുന്ന ദൃശ്യങ്ങളൊന്നും അതിൽ ലഭ്യമല്ല. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ഈ കുട്ടികൾ ഈ ഹോസ്റ്റലിന്റെ പിറകു ഭാഗത്തുകൂടി മറ്റായിരിക്കാം പോയിട്ടുണ്ടാവുക എന്നാണ് കരുതുന്നത്. എന്തായാലും ഈ ഹോസ്റ്റൽ അധികൃതർ ഇത് സംബന്ധിച്ച് അടിമാലി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. അടിമാലി പോലീസ് കുട്ടികളെ കണ്ടെത്താനുള്ള ഒരു പരിശോധന ഇന്നലെ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോഴും തുടരുന്നു എന്നാണ് നമുക്ക് പോലീസുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്ന ഒരു വിവരം. ഈ കുട്ടികൾ അടിമാലിയുടെ ചില മേഖലകളിൽ എത്തിയതായുള്ള ചില അനൗദ്യോഗിക അതായത് സ്ഥിരീകരിക്കാത്ത ചില വിവരങ്ങൾ പോലും ലഭിക്കുന്നുണ്ട്. അതിനുശേഷം ഒരു സ്ഥിരീകരണം വന്നിട്ടില്ല. എന്തായാലും ഈ കുട്ടികളെ കണ്ടെത്താനുള്ള ഒരു ശ്രമം തുടരുകയാണ് റോസൻ.